ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേരണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്ലാം ബാംഗ്ലൂരിന്റെ ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഒന്നാമത്തെ 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു അല്ലെ, നമ്മുടെ അധ്യായം 13-ാമത്തെ. അതില് 37 വരെയുള്ള ശ്ലോകങ്ങള് നമ്മൾ എടുത്തു ഇന്നലെ അല്ലെ. 37 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്തു. നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ധൃതരാഷ്ട്ര മഹാരാജാവ് കൊട്ടാരം വിട്ടുപോയി. അപ്പൊ എവിടേക്ക് പോയെന്ന് മനസ്സിലാവാതെ യുധിഷ്ഠിര മഹാരാജാവ് അന്വേഷിക്കുന്നതാണ്, സഞ്ജയനോട് ചോദിക്കുന്നതാണ്. അപ്പോ സഞ്ജയൻ എന്താ വിചാരിച്ചിരുന്നത്? സഞ്ജയൻ ഇത്രയും നാള് കൂടെ ഉണ്ടായിരുന്നതാണല്ലോ, എല്ലാ സമയത്തും കൂടെ ഉണ്ടായിരുന്നതാണ് ധൃതരാഷ്ട്ര. അപ്പൊ ധൃതരാഷ്ട്ര മഹാരാജാവ് തന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യില്ല എന്നായിരുന്നു ആര് ധരിച്ചത്? സഞ്ജയൻ ധരിച്ചത്. പക്ഷെ അപ്പൊ സഞ്ജയനോട് പറയാതെ എവിടേക്ക് പോയി എന്നറിയാതെ സഞ്ജയനും അത് പ്രയാസത്തിലാണെന്ന് പറയാണ്. പിന്നെ വേറെന്താ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ ദർശിക്കാനായിട്ട് പോകുമ്പോ നമുക്ക് എന്ത് ചെയ്യുന്നു പറഞ്ഞത്? വഞ്ചിക്കുന്ന മഹാത്മാക്കളെ വഞ്ചനയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ ഇവിടെ. വഞ്ചന എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പറയാതെ പോയതിനെയാണ് പറഞ്ഞത്. ആരൊക്കെ പറഞ്ഞു? 3 പേരെ കുറിച്ച് പറഞ്ഞു മഹാത്മാക്കളായിട്ടുള്ളത്. ധൃതരാഷ്ട്രയെ കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെ ആരാണ്? ധൃതരാഷ്ട്ര പോയത് പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ ദർശിക്കാനായിട്ട് കാരാഗൃഹത്തിൽ നിന്ന് പോയതാണ് കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെ ആരെയും കൂടി പേരെ പറഞ്ഞത്? രഘുനാഥദാസ ഗോസ്വാമി. പുരോഗതി അപ്പൊ അങ്ങനെ 3 പേര്. അപ്പൊ പറഞ്ഞെന്താണ്? അത്തരം വഞ്ചനകള്, അതായത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതെന്തായില്ല എന്ന് പറയണത്? അത് രണ്ട് കൂട്ടർക്കും നഷ്ടമില്ലാത്ത കാര്യങ്ങള്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ പറയുന്ന വഞ്ചനയല്ല അവിടെ. പക്ഷെ ഇതെന്താണിത്? ഭഗവാനെ കാണാനായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് പോകുകയാണെങ്കിൽ അത് അവിടെ അത്തരത്തിലുള്ള ഒരു കബളിപ്പിക്കൽ, ഒരു പക്ഷത്തിന് നഷ്ടമില്ലാത്തതാണ്. അത്
ഒരു വഞ്ചനയായിട്ടല്ല പറയുന്നത് മഹാത്മാക്കൾ ചെയ്യുന്നത്. അതായത് ഭഗവാനെ ദർശിക്കാനായിട്ട് പോകുമ്പോ അങ്ങനത്തെ കാര്യങ്ങൾ പോകുമ്പോ എന്ത് ചെയ്യുന്നില്ല, ആരോടും പറഞ്ഞിട്ടല്ല അവര് പോകുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജയല്ലല്ലോ ധൃതരാഷ്ട്രം ആരോടും പറയാതെ അങ്ങനെ തന്നെ അങ്ങോട്ട് പോകാണ് ചെയ്യുന്നത് അല്ലെ. അതുവരെ അല്ലേ നമ്മൾ എത്തിയത്? 38 എടുക്കണം. 38ാമത്തെ ശ്ലോകം 38ാമത്തെ ശ്ലോകം എടുക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നാരദ മഹർഷി വന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38. അഥാ ജഗാമ ഭഗവാൻ നാരദ സഹതും തംബുരു പ്രത്യുത്ഥായാഭിവാദ്യാഃ സാനുജോപ്യർച്ചയൻ മുനിം. അഥാ ജഗാമ ഭഗവാൻ നാരദ സഹതുംബുരു പ്രത്യുത്ഥായാഭിവാദ്യാഃ സാനുജോപ്യർച്ചയൻ മുനിം. ജഗാമ ഭഗവാൻ ഹരേ കൃഷ്ണ. അഥ അനന്തരം ആജഗാമ എത്തിച്ചേർന്നു ഭഗവാൻ ദൈവീകത്വമുള്ള വ്യക്തി നാരദൻ സഹതംബുരു അദ്ദേഹത്തിന്റെ തമ്പുരുവിനോടൊപ്പം പ്രത്യുത്ഥായ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അഭിവാദ്യ യഥാർഹമായി പ്രണമിച്ചു. ആഹ പറഞ്ഞു. സ അനുജ അനുജന്മാരോടൊപ്പം അഭ്യർച്ചയൻ ഉചിതമായ മനോഭാവത്തോടെ സ്വീകരിക്കുന്ന വേളയിൽ മുനി വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. സഞ്ജയൻ അപ്രകാരം സംസാരിച്ചു കൊണ്ടിരിക്കെ ഭഗവാന്റെ പ്രബല ഭക്തനായ ശ്രീ നാരദർ തന്റെ തമ്പുരുവേണ്ടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ അനുജന്മാരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. തുടർന്ന് യുധിഷ്ഠിരൻ ഇപ്രകാരം സംസാരിച്ചു. ഇവിടെ സഞ്ജയൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവായിട്ട് അല്ലെ. അപ്പൊ അതിന്റെ ഇടയില് ആ സമയത്ത് അവിടെ ആര് വരാണ്? നാരദ മഹർഷി വരാണ്. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷി വന്നു പ്രത്യക്ഷപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ അനുജന്മാരും അപ്പോ ആ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് പ്രണാമങ്ങളെല്ലാം അർപ്പിച്ചുകൊണ്ട് നാരദ മഹർഷിയെ യഥാവിധി സ്വീകരിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാന്റെ അത്യന്തം വിശ്വസ്തനായ ഭക്തനാകയാൽ ദേവർഷി നാരദരെ ഇവിടെ ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവാന്റെ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥമായി നിരതരായിരിക്കുന്നവർ ഭഗവാനെയും ഭഗവാന്റെ വളരെ വിശ്വസ്തരായ സേവകരെയും തുല്യനിലയിൽ ഉപചരിക്കുന്നു. ഭഗവാന്റെ അത്തരം വിശ്വസ്ത ഭക്തർ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവരാകുന്നു. എന്തെന്നാൽ വ്യത്യസ്തമായ ഭൂമികകളിൽ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാനായി അവർ എല്ലായിടത്തും സഞ്ചരിക്കുകയും അഭക്തരെ ഭഗവത് ഭക്തന്മാരാക്കി അവരെ സുബുദ്ധിയുടെ തലത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നു. കൂടെ ഭഗവാന്റെ അത്യന്തം വിശ്വസ്തനായ ഭക്തനാണ് ആര്? ദേവർഷി നാരദൻ. നാരദ മഹർഷി ഇവിടെ ഭഗവാൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്താ പറയുന്നത്? ഭഗവാന്റെ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥമായിട്ട് നിരതരായിരിക്കുന്നവർ, അപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര്, യഥാർത്ഥത്തില് ശരിയായ രീതിയിൽ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഭഗവാനെയും ഭഗവാന്റെ വിശ്വസ്തരായ സേവകരെയും, അതായത് ഭഗവാനെയും ഭഗവാന്റെ ഭക്തരെയും തുല്യനിലയിൽ ഉപചരിക്കും. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ആ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ആർക്ക് സന്തോഷം? ഭഗവാന് സന്തോഷം. ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഭഗവാനെയും ഭക്തരെയും അതേ നിലയിൽ തുല്യ നിലയിൽ തന്നെ ഉപചരിക്കും. ഭഗവാന്റെ അത്തരം വിശ്വസ്ത സേവകർ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവരാകുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഭഗവാന്റെ സേവകര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എന്തെന്നാൽ വ്യത്യസ്തമായ ഭൂമികകളിൽ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാനായി അവർ എല്ലായിടത്തും സഞ്ചരിക്കും. അപ്പൊ ഭഗവാന്റെ
ഭക്തന്മാരെന്താ ചെയ്യുന്നത്? എല്ലാ ഗ്രഹങ്ങളിലും സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുക, എല്ലാവരെയും ഭക്തന്മാരാക്കി മാറ്റുക. ഇപ്പൊ നാരദ മഹർഷി എല്ലാ ലോകങ്ങളിലും ഒരേപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ആര്? നാരദ മഹർഷി. നാരദ മഹർഷി എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നാരായണ നാരായണ, ഭഗവാന്റെ നാമം തന്നെയാണ് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭക്തരല്ലാത്തവരെ ഭക്തന്മാരാക്കി മാറ്റുന്നതാണ് ആര്? ഇപ്പൊ നാരദ മഹർഷി. നമുക്ക് എക്സാമ്പിൾ അറിയാം അല്ലെ? ഇപ്പോ വ്യാസ മഹർഷി ഭാഗവതം രചിക്കാൻ കാരണം ആരാണ്? നാരദ മഹർഷിയാണ്. ഇപ്പൊ രത്നാകരൻ വാൽമീകിയാക്കി മാറ്റിയത് ആരാണ്? നാരദ മഹർഷിയാണ്. ധ്രുവകുമാരൻ ഭക്തനായിട്ട് മാറിയത് ആരാണ്? നാരദ മഹർഷി. അപ്പൊ എല്ലാവരും ആരിലൂടെയാണ് ഭക്തനാകുന്നത്? നാരദ മഹർഷിയിലൂടെ. നാരദ മഹർഷി അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാന്റെ ഒരു ഭക്തനാണ്. അപ്പൊ ആ ഭക്തന്മാരെ ഭക്തന്മാരാക്കി, ഭഗവത് ഭക്തരാക്കി മാറ്റി അവരെ സുബുദ്ധിയുടെ തലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാര് അഭക്തന്മാരെ ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റി അവരെ സുബുദ്ധിയുടെ തലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നവരാണ് ആര്? ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാര്. യഥാർത്ഥത്തിൽ ഒരു ജീവസത്തയ്ക്ക് അവന്റെ സ്വരൂപാവസ്ഥ കാരണം അഭക്തനായിരിക്കുക എന്നത് സാധ്യമേയല്ല. എന്നാലും ഒരുവൻ അഭക്തനോ നാസ്തികനായി തീരുമ്പോൾ അവൻ ജീവിതത്തിന്റെ ഭദ്രമായ അവസ്ഥയിലല്ല കഴിയുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ വ്യാമോഹിതരായ ജീവസത്തുകളെ ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ ചികിത്സിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ സൃഷ്ടിയിൽ ഏറ്റവും പ്രസാദമുളവാക്കുന്നവരാണ്. അവിശ്വാസികൾക്കും അഭക്തർക്കും പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടി ഭഗവത് മഹിമകൾ യഥാർത്ഥത്തിൽ പ്രചാരം ചെയ്യുന്നവനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവനായി മറ്റാരുമില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ശരിക്കും ഒരു ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? തന്റെ സ്വരൂപാവസ്ഥ കാരണം അഭക്തനായിരിക്കുക എന്നത് സാധ്യമല്ല. കാരണം മൂലസ്വരൂപം എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ മൂലസ്വരൂപം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ നമ്മൾ എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാര് തന്നെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മളിൽ എന്ത് സംഭവിക്കുകയാണ്? നമ്മളെ ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് നമ്മൾ ആ ഒരു മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു. അപ്പൊ മൂലസ്വരൂപത്തിന്റെ അവസ്ഥ കാരണം അഭക്തനായി തീരാന്നുള്ളത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. പക്ഷെ നമ്മളുടെ ആ ഒരു എന്താ പറയാ മായയുടെ സ്വാധീനം കൊണ്ട് നമ്മളെ ആരായി തീരാണ്? ചിലപ്പോ അഭക്തനായിട്ടോ നാസ്തികനായിട്ടോ തീരും. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ശരിക്കും ആര് തന്നെയാണ്? നമ്മള് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകരാണ്. പക്ഷെ അത് നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ഭദ്രാവസ്ഥയിലല്ല കഴിയുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ആവുമ്പോ നമുക്ക് എന്ത് സാധിക്കും? എന്താണ് അവസ്ഥ വരുന്നത്? നമ്മള് ജീവിതത്തിന്റെ ആ ഭദ്രമായ അവസ്ഥയിലല്ല നമ്മൾ കഴിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ശരിയായ സ്വരൂപത്തെ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ അഭക്തനായിട്ടോ നാസ്തികനായിട്ടോ തീരുമ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മള് ശരിയായ ഒരു അവസ്ഥയിലല്ല കഴിയുന്നതെന്ന്. അത്തരത്തിൽ വ്യാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കളെ ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ ചികിത്സിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രസാദം ഉളവാക്കുന്നവരാണ്. അപ്പൊ അത്തരത്തില് വ്യാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കള് അപ്പൊ നമ്മളെ ഓർമ്മ നഷ്ടപ്പെടാണ്, നമ്മൾ വിസ്മരിച്ചു പോകാണത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ജീവാത്മാക്കൾ ആര് ചികിത്സിക്കുന്നു? ഭഗവാന്റെ വിശ്വസ്തരായിട്ടുള്ള ഭക്തന്മാര് ചികിത്സിക്കും. അങ്ങനെയുള്ളവര് ഭഗവാന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രസാദമുളവാക്കുന്നവരാണ്. അവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അവിശ്വാസികൾക്കും അഭക്തർക്കും പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടി ഭഗവത് മഹിമകൾ യഥാർത്ഥത്തിൽ പ്രചാരം ചെയ്യുന്നവനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവനായി മറ്റാരുമില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് എന്ത്? ഭഗവാന്റെ മഹിമകള് യഥാർത്ഥത്തിൽ പ്രചാരം ചെയ്യുക. അങ്ങനെ ഒരു ഭക്തനാക്കി മാറ്റുന്നവനേക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് വേറെ ആരുമില്ല എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. നാരദരെ പോലെ അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾക്ക് പരമപുരുഷ ഭഗവാൻ നൽകുന്ന അതേ ബഹുമാനാദരങ്ങൾ യഥാർത്ഥമായി തീർച്ചയായും നൽകേണ്ടതാണ്. അപ്പൊ നാരദ മഹർഷിയെ പോലുള്ള ഒരു ഭക്തന് അപ്പോൾ ശരി എന്താണ്? ഭഗവാനോട് എപ്രകാരമാണോ നമ്മൾ ഭഗവാനെ ആദരിക്കുന്നത് അതേ തരത്തിലുള്ള ബഹുമാനാദരങ്ങൾ ആർക്കും നൽകണം? ഭഗവാന്റെ അത്തരത്തിലുള്ള ഭക്തന്മാർക്കും നമ്മൾ നൽകേണ്ടതാണ്. തന്റെ വീണയോടൊപ്പം ഭഗവത് മഹാത്മ്യങ്ങൾ പാടുക എന്നതൊഴിച്ചാൽ മറ്റു യാതൊരു വ്യാപാരവും ഇല്ലാത്ത നാരദരെ പോലുള്ള പരിശുദ്ധ ഭഗവത് ഭക്തന്മാരെ സ്വീകരിക്കുന്നതിൽ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിന്റെ കുലീനരായ സഹോദരന്മാരോട് കൂടി മറ്റുള്ളവർക്ക് മാതൃകകളാകുന്നു. അപ്പോ ഇവിടെ നാരദ മഹർഷി തന്റെ വീണയോടൊപ്പം എന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാന്റെ മഹാത്മ്യങ്ങൾ പാടുക എന്നതല്ലാതെ വേറൊരു ജോലിയും ആരും ചെയ്യുന്നില്ല. നാരദ മഹർഷിക്ക് എന്തുമാത്രമാണ്? ഏത് സമയത്തും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതായത് ആരെ കണ്ടാലും എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് സാധിക്കാണ് ഭഗവാന്റെ നാരദ മഹർഷിയെ കാണുമ്പോൾ ഭഗവാനെ
ഓർമ്മ വരാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ആര് ചെയ്യുന്നത്? നാരദ മഹർഷി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള നാരദ മഹർഷിയെ ഒരു പരിശുദ്ധ ഭക്തനെ സ്വീകരിക്കുന്ന, നാരദ മഹർഷിയെ പോലുള്ള ഒരു പരിശുദ്ധ ഭക്തനെ സ്വീകരിക്കുന്നതില് യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും മറ്റുള്ളവർക്ക് കൂടി മാതൃകകളായി തീരാണ് ചെയ്യുന്നത്. അതേ രീതിയിലാണ് യഥാവിധിയാണ് ആര് സ്വീകരിച്ചത്? യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും നാരദ മഹർഷിയെ സ്വീകരിച്ചത്. അടുത്ത ശ്ലോകം. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോ ഭഗവാൻ ഗോഗതാവിദഃ അംബാവാഹത പുത്രാർത്ഥ ഗോഗതാ ച തപസ്വിനി. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോർ ഭഗവാൻ ഗോഗതാവിദഃ അംബാവാഹത പുത്രാർത്ഥ ഗോഗതാ ച തപസ്വിനി. ചൊല്ലാം. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞതാണ് നാരദ മഹർഷിയെ യഥാവിധത്തില് യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും സ്വീകരിച്ചു എന്നാ പറഞ്ഞത് അല്ലെ. ഇതിലെന്താ പറയുന്നത്? യുധിഷ്ഠിര ഉവാച മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, ഇല്ല, അഹം ഞാൻ, വേദ അതറിയുക, ഗതി പ്രയാണം, പിതൃ സഹോദരന്മാരുടെ, ഭഗവാൻ അല്ലയോ ഭഗവാൻ, ക്വ എവിടെ, ഗതൗ പോയി, ഇവിടെ നിന്നും, അംബ വലിയമ്മ, വ അവരും, ഹതപുത്ര പുത്രന്മാരെ നഷ്ടപ്പെട്ട, ആർത്ത ദുഃഖാർത്തയായ, ക എവിടെ, ഗത പോയി, ച തപസ്വിനി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, ഹേ ഭഗവാൻ, എന്റെ ഇരു പിതൃ സഹോദരന്മാരും എവിടെ പോയെന്ന് എനിക്ക് അറിയില്ല. തന്റെ പുത്രന്മാരെയെല്ലാം നഷ്ടപ്പെട്ടതിൽ ദുഃഖാർത്തരായ എന്റെ തപസ്വിനിയായ വലിയമ്മയെയും കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് നാരദ മഹർഷിയോട് പറയാണ് അല്ലെ, ഹേ ഭഗവാൻ. ഇവിടെ ഭഗവാൻ എന്നാണ് ആരെ സംബോധന ചെയ്യുന്നത്? നാരദ മഹർഷിയെ സംബോധന ചെയ്യുന്നത്. എന്റെ ഇരു പിതൃ സഹോദരന്മാരും എവിടെ പോയെന്ന് എനിക്ക് അറിയുന്നില്ല. അപ്പൊ രണ്ട് സഹോദരന്മാര്, പിതാവിന്റെ രണ്ട് സഹോദരന്മാരും എവിടെ പോയെന്നുള്ളത് മനസ്സിലാകുന്നില്ല. തന്റെ പുത്രന്മാരെയെല്ലാം നഷ്ടപ്പെട്ടതിൽ ദുഃഖാർത്തരായ എന്റെ തപസ്വിനിയായ വല്യമ്മയെയും കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. അപ്പൊ ഗാന്ധാരിയെ കുറിച്ച് പറയാണ്, തപസ്വിനിയായിട്ടുള്ള വല്യമ്മ മക്കളെല്ലാം നഷ്ടപ്പെട്ട് ദുഃഖത്തിലാണ് അവര്. അപ്പൊ അവരെയും കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്ന് യുധിഷ്ഠിര മഹാരാജാവ് പറയാണ് ഇവിടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ ഒരു സത് ആത്മാവും ഭഗവത് ഭക്തനുമാകിയാൽ സദാ തന്റെ വലിയമ്മയുടെ മഹാനഷ്ടത്തെയും ഒരു തപസ്വിനി എന്ന നിലയിലുള്ള വ്യഥകളെയും കുറിച്ച് പൂർണ്ണ ബോധവാനായിരുന്നു. ഏതുവിധ ക്ലേശങ്ങളാലും ഒരു തപസ്വി ഒരിക്കലും അസ്വസ്ഥനാകുന്നില്ല. അത് അദ്ദേഹത്തെ ആത്മീയ പുരോഗമന പാതയിൽ സുശക്തനും ദൃഢചിത്തനുമാക്കി തീർക്കുന്നു. നിരവധി ക്ലേശകരമായ സാഹചര്യങ്ങളിലുള്ള അവരുടെ സ്വഭാവ വൈശിഷ്ട്യം കാരണം രാജ്ഞി ഗാന്ധാരി ഒരു തപസ്വിനിയുടെ ഉത്തമോദാഹരണമാകുന്നു. മാതാവ്, പത്നി, തപസ്വിനി എന്നീ നിലകളിൽ ഗാന്ധാരി ആദർശയോഗിയായ ഒരു സ്ത്രീയായിരുന്നു. ലോക ചരിത്രത്തിൽ അത്തരം സ്വഭാവ ഗുണമുള്ള ഒരു സ്ത്രീ അപൂർവമായി മാത്രമേ കാണപ്പെടുകയുള്ളൂ. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ഒരു സദാത്മാവാണ്, ഭഗവത് ഭക്തനുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തന്റെ വലിയമ്മയുടെ മഹാനഷ്ടത്തെ കുറിച്ചും ഒരു തപസ്വിനി എന്ന നിലയിലുള്ള വ്യക്തികളെ കുറിച്ചുമെല്ലാം പൂർണ്ണ ബോധവാനായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ ഏതുവിധ ക്ലേശങ്ങളും ഒരു തപസ്വിനി, ഏതുവിധ ക്ലേശങ്ങളാലും ഒരു തപസ്വി ഒരിക്കലും അസ്വസ്ഥനാകുന്നില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താണ്? ആ വ്യക്തിയെ ആത്മീയ പുരോഗമന പാതയിൽ സുശക്തനും ദൃഢചിത്തനുമാക്കി തീർക്കാണ് ചെയ്യുന്നത്. നമ്മളുടെ
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും. പക്ഷെ അതിനെ നമുക്ക് ഫേസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ എന്താക്കി മാറ്റാണ്? ആത്മീയമായ പുരോഗമന പാതയിൽ ശക്തനും ദൃഢചിത്തനുമാക്കി മാറ്റി തീർക്കാണ് ചെയ്യുന്നത്. അപ്പൊ നിരവധി ക്ലേശകരമായ സാഹചര്യങ്ങളിലുള്ള അവരുടെ സ്വഭാവ വൈശിഷ്ട്യം കാരണം ഒരു ഉത്തമ ഉദാഹരണമാണ് ആര്? ഗാന്ധാരി. തപസ്വിനിയുടെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. മാത്രമല്ല മാതാവ്, പത്നി, തപസ്വിനി എന്നീ നിലകളിലും ഗാന്ധാരി ആദർശയോഗ്യായിട്ടുള്ള ഒരു സ്ത്രീ തന്നെയായിരുന്നു. ഇത്തരത്തില് സ്വഭാവ ഗുണമുള്ള ഒരു സ്ത്രീ അപൂർവമായിട്ട് മാത്രമേ ലോക ചരിത്രത്തിൽ കാണപ്പെടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 40. കർണധാര ഇവാപാരേ ഭഗവാൻ പാരദർശകഃ അഥാപാശ ഭഗവാൻ അഥാപാശേ ഭഗവാൻ നാരദോ മുനി സത്തമാ. കർണധാര ഇവാപാരേ ഭഗവാൻ പാരദർശകഃ അഥാപാശേ ഭഗവാൻ നാരദോ മുനി സത്തമഃ. ചൊല്ലാം. ഭഗവാൻ പാരദർശകഃ ഭാഷേ ഭഗവാൻ നാരദോ മുനി ഹരേ കൃഷ്ണ. കർണധാര കപ്പിത്താൻ ഇവ പോലെ അപാരെ വിശാലമായ സമുദ്രത്തിൽ ഭഗവാന്റെ പ്രതിനിധി പാരദർശക മറുകരയെത്താൻ വഴി കാണിക്കുവാൻ കഴിയുന്നവൻ അപ്രകാരം ആപഭാഷയെ സംസാരിക്കുവാൻ ആരംഭിച്ചു ഭഗവാൻ ദിവ്യ വ്യക്തിത്വം നാരദ മഹർഷി മുനി സത്തമ ഭക്ത ദാർശനികരിൽ ഏറ്റവും ഉത്കൃഷ്ടൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. മഹാസമുദ്രത്തിലുള്ള കപ്പലിലെ കപ്പിത്താനെ പോലെ അങ്ങേക്ക് ഞങ്ങളെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നയിക്കുവാൻ കഴിയും. അപ്രകാരം അഭിസംബോധന ചെയ്യപ്പെട്ട ദിവ്യപുരുഷനും ഭക്തദാർശനികരിൽ ഏറ്റവും ഉത്കൃഷ്ടനുമായ ദേവർഷി നാരദർ സംസാരിക്കുവാൻ തുടങ്ങി. അപ്പോ നാരദ മഹർഷി പറയാൻ പോവാണ്. ഇവിടെ എന്താ പറഞ്ഞത്? മഹാസമുദ്രത്തിലെ കപ്പലിലെ കപ്പിത്താനെ പോലെ അങ്ങേക്ക് എന്ത് സാധിക്കും? ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങളെ നയിക്കാനായിട്ട് അങ്ങേക്ക് കഴിയും. അപ്പോ അത് അങ്ങനെ അഭിസംബോധന ചെയ്യപ്പോ ആ ദിവ്യ പുരുഷനും ദാർശനികന്മാരിൽ ഒരാളുമായിട്ടുള്ള ഉത്കൃഷ്ടനായ നാരദ മഹർഷി ഇവിടെ സംസാരിക്കാനായിട്ട് തുടങ്ങാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. വ്യത്യസ്ത തരത്തിലുള്ള ദാർശനികന്മാരുണ്ട്. അവരിൽ എല്ലാവരിലും വെച്ചേറ്റവും ശ്രേഷ്ഠൻ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചവനും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ആത്മാർപ്പണം ചെയ്തവരുമാകുന്നു. പലതരത്തിലുള്ള ദാർശനികന്മാരുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാണ്? ഭഗവാനെ ദർശിച്ചവരും ഭഗവത് സേവനം ചെയ്യുന്നവരും തന്നെയാണ്. ആത്മാർപ്പണം ചെയ്തവരുമായിരുന്നു. ഭഗവാന്റെ അത്തരം പരിശുദ്ധ ഭക്തന്മാരിലെല്ലാം വെച്ച് പ്രമുഖൻ ദേവർഷി നാരദനാകുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠൻ തന്നെ ആരാണ്? പരിശുദ്ധ ഭക്തന്മാരില് ദേവർഷി നാരദൻ തന്നെയാണ് ശ്രേഷ്ഠനായിട്ടുള്ളത്. ആകയാൽ അദ്ദേഹത്തെ എല്ലാ ഭക്തദാർശനികരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടൻ എന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് ആധികാരികനായ ആത്മീയാചാര്യനിൽ നിന്നും വേദാന്ത ദർശനം ശ്രവിച്ച് പര്യാപ്തമായ പാണ്ഡിത്യമുള്ള തത്വജ്ഞാനിയാകാത്ത പക്ഷം ഒരാൾക്ക് വിൽപ്പന്നനായ ഭക്തദാർശനികനായി തീരാൻ സാധ്യമല്ല. ഒരാൾ നിശ്ചയമായും അതിവിശ്വസ്തനും പണ്ഡിതനും പരിത്യാഗം ചെയ്തവനും ആകാത്ത പക്ഷം അയാൾക്കൊരു ശുദ്ധ ഭക്തനാകാൻ സാധ്യമല്ല. ഒരു പരിശുദ്ധ ഭഗവത് ഭക്തൻ നമ്മെ അജ്ഞതയുടെ മറുകരയിൽ എത്തിക്കാൻ വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്നു. പാണ്ഡവരെല്ലാവരും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിരുന്നതിനാൽ ദേവർഷി നാരദർ മഹാരാജാവ് യുധിഷ്ഠിരന്റെ കൊട്ടാരം പതിവായി സന്ദർശിച്ചിരുന്നു. മാത്രമല്ല ആവശ്യമുള്ളപ്പോഴൊക്കെ അവർക്ക് സതുപദേശം നൽകാനും ദേവർഷി നാരദ സദാ തയ്യാറായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? നാരദ മഹർഷിയെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ ഏറ്റവും പ്രമുഖനായിട്ടാണ് ആരെ പറയുന്നത്? ഇവിടെ ദേവർഷി നാരദനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എല്ലാ ഭക്തദാർശനികരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനാണെന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. ആധികാരികനായ ഒരു ആത്മീയ ആചാര്യനിൽ നിന്നും വേദാന്ത ദർശനം ശ്രവിച്ച് പര്യാപ്തമായിട്ട് പാണ്ഡിത്യമുള്ള തത്വജ്ഞാനിയാകാത്ത പക്ഷം ഒരാൾക്ക് ആരായി തീരാൻ സാധിക്കില്ല? ഭക്തദാർശനികനായി തീരാനായിട്ട് സാധിക്കില്ല. ഒരാൾ നിശ്ചയമായിട്ടും വിശ്വസ്തനും പണ്ഡിതനും പരിത്യാഗം ചെയ്തവനുമാകാത്ത പക്ഷം
അയാൾക്ക് ഒരു ശുദ്ധ ഭക്തനാകാനും സാധ്യമല്ല. ഒരു ശുദ്ധ ഭക്തനാവണമെങ്കിൽ അപ്പൊ എന്താണ്? വിശ്വസ്തനായിരിക്കണം, പിന്നെ പണ്ഡിതനായിരിക്കണം, പരിത്യാഗം ചെയ്തവനുമായിരിക്കണം. അപ്പോ അങ്ങനെയുള്ളവർക്കാണ് ആരാകാൻ സാധിക്കുന്ന? ഒരു ശുദ്ധ ഭക്തനാകാനായിട്ട് സാധിക്കുന്ന. ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ നമ്മെ അജ്ഞതയുടെ മറുകരയിൽ എത്തിക്കാൻ വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്ത് സാധിക്കും? മറ്റുള്ളവരെ മറുകരയിൽ എത്തിക്കാൻ, അജ്ഞതയുടെ മറുകരയിൽ എത്തിക്കാനായിട്ട്, അതായത് ജ്ഞാനം നേടിത്തരാൻ ആർക്കാ സാധിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തനാണ് സാധിക്കുന്നത്. പാണ്ഡവരെല്ലാം തന്നെ പരിശുദ്ധ ഭഗവത് ഭക്തന്മാരായതുകൊണ്ട് തന്നെ നാരദ മഹർഷി ഇടയ്ക്കിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. മാത്രമല്ല അവർക്ക് ആവശ്യമുള്ള സമയത്ത് വേണ്ട ഉപദേശങ്ങളെല്ലാം ആര് നൽകിയിരുന്നു? ദേവർഷി നാരദൻ നൽകിയിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി.